ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തിരൂർ ഗൾഫ് മാർക്കറ്റ്. ഈ തിരൂർ ഗൾഫ് മാർക്കറ്റ് എല്ലാ വെള്ളിയാഴ്ച ദിനങ്ങളിൽ മാത്രം ഉണ്ടാവുകയുള്ളൂ. കാരണം വെള്ളിയാഴ്ച മറ്റ് എല്ലാവിധ ഷോപ്പുകളും അടച്ചിരിക്കും. ആ സമയത്ത് അതിന് മുമ്പിലായിട്ട് ഇങ്ങനെയുള്ള ഫുട്പാത്ത് പോലെയുള്ള ഇങ്ങനെ തട്ടുതട്ടിലായിട്ട് സാധനങ്ങളൊക്കെ വിൽക്കുന്നതാണ്. അപ്പോൾ ഇതാണ് തിരൂർ ഗൾഫ് മാർക്കറ്റിലെ ഒരു വിഭാഗം. ഇത് കാണുന്നത് ഫോൺ ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വെച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. കാര്യങ്ങൾ ആളുകളൊക്കെ വിളകളൊക്കെ ചോദിച്ച് വാങ്ങുന്നുണ്ട്. ഇവിടെ സാധനങ്ങൾക്കെല്ലാം വില കുറവുണ്ട് കമ്പാരിറ്റീവ്ലി മറ്റ് സ്ഥലങ്ങളിലൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ. വില കുറവുള്ളതുകൊണ്ടാണ് നമ്മളിവിടെ വന്ന് വാങ്ങുന്നത്. തിരൂർ ഗൾഫ് മാർക്കറ്റ്. അങ്ങനെ ഇത് കയ്യിലിങ്ങനെ പിടിച്ചുകൊണ്ടാണ് മൊബൈൽ കൊണ്ടുവരുന്നത്. അതാണ് ഇത്രയും താഴ്ന്ന രീതിയിൽ മൊബൈൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ബാഗുകളുടെ മാർക്കറ്റ്, ബാഗുകളൊക്കെ വിൽക്കുന്ന സ്ഥലം. പിന്നെ സോളാറിൻ്റെ കറങ്ങുന്ന ഒരു കാറിലൊക്കെ വയ്ക്കാൻ പറ്റുന്നൊരു സംഭവമുണ്ട്. അങ്ങനെ ഇത് ചേട്ടൻ ആ ഒരു കുട്ടികളൊക്കെ കുതിരങ്ങനെ ചാടിച്ചാടി പോകുന്ന പെരുന്നാളിലൊക്കെ കാണുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മളിവിടെ നിന്ന് വാങ്ങാൻ സാധ്യമാണ്. എന്താ ഒരു മിക്കതും എന്താണ് ഒരു കച്ചവടമാണ് ഇവരുടെ ഒരു നേരം പോക്ക് എന്നൊക്കെ പറയുന്നത് പോലെ. ജീവിക്കാനുള്ളൊരു മാർഗം ആണെങ്കിൽ പോലും ഈ കച്ചവടം ചെയ്യാൻ ഒരു വല്ലാത്തൊരു സ്പിരിറ്റുള്ള ആളുകളാണ് തിരൂരിലുള്ളത്. ഇതൊക്കെ നല്ല അലങ്കാര വസ്തുക്കളായിട്ട് നമുക്ക് എവിടെയെങ്കിലൊക്കെ വെച്ചു കൊടുക്കാം. തലേന്ന് ജസ്റ്റ് ചെയ്തോടത്ത് അതിങ്ങനെ അടിക്കൊണ്ടിരിക്കും. സോളാറിൻ്റെ പവറിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ചോദിക്കുന്നുണ്ട്, അപ്പൊ വീട്ടിനകത്ത് വെക്കാൻ പറ്റില്ലല്ലോ ഇങ്ങനെ ഒരു ചോദ്യമൊക്കെ ചോദിച്ചു. കൺഫ്യൂഷനായി വീണ്ടും നമ്മൾ അതാ മറ്റൊരു കുടകൾ നിരത്തി ഇങ്ങനെ വെച്ചിരിക്കുന്നത്. മഴ സീസൺ ആയതുകൊണ്ട് കുടകളുടെ 500-600 രൂപയൊക്കെയാണല്ലോ ആ ഷീ ഫുൾ ഷീറ്റിന്. ഇവിടെ എറണാകുളത്തോട്ടൊക്കെ വന്നാൽ എത്ര രൂപയാവുമെന്നും ആകും. നല്ല ക്വാളിറ്റി സംഭവങ്ങളൊക്കെ തന്നെയാണ്. ഇനി ഇപ്പോൾ ഉള്ളത് കയറാൻ പോകുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസ്ഡ് ഐറ്റംസ്, അതിന് ചെറിയ ചെറിയ സ്ക്രാച്ച് ഒക്കെ വന്നു, ചെറിയ പൊട്ടലുകളൊക്കെ ഉള്ളതുമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ കൂട്ടിട്ടായിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ അത് എടുത്തുകൊണ്ട് പോകാം. പ്രത്യേകിച്ച് ഒരു ഇതൊന്നുമില്ല. എല്ലാത്തിനും 5-10 രൂപയൊക്കെ ഉള്ളു. അവ വിൽക്കുന്നുണ്ട് പറയുന്നുണ്ട്. ചിലപ്പോൾ കുറച്ചുകൂടി നല്ല വലിയ സാധനം അവിടുത്തെയും ചിലപ്പോൾ അതിന് ഇച്ചിരി ഒരു വ്യത്യാസം ഉണ്ടാവും. 20-25 വന്നേക്കാം. എന്നാലും അത് 5 രൂപ ഒരു സാധനം കുട്ടികൾക്കൊക്കെ കളിക്കാൻ കൊടുക്കാമെന്നൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. ചെറിയ വീട്ടിലും ഇതൊക്കെ ഉണ്ടാവും, പോകളൊക്കെ ഉണ്ടാകും. എന്നാലും നമുക്കിങ്ങനെ കൂട്ടിട്ടേക്കണേന് ആർക്കെങ്കിലും എടുത്തുകൊണ്ട് പോകാം. പക്ഷേ 5-10 രൂപ കൊടുക്കാം. അങ്ങനെ തിരൂരിൻ്റെ ആ ഒരു വർണ്ണക്കാഴ്ചകളിലേക്ക് ഇതാ നമ്മൾ എത്തിയിരിക്കുന്നു. ഇത് എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ ഇവിടെ നടക്കുന്ന ഒരു സംഭവമാണ്. ഇതിൻ്റെയൊക്കെ വിലകൾ നിസ്സാര വിലയാണ്. അപ്പോൾ മിക്ക സ്ഥലങ്ങളിലും ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും തിരൂരിൽ ഇതൊരു പ്രത്യേകതരം അളവിൽ കൂടുതൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. ഇലക്ട്രോണിക് ഐറ്റംസ്, അങ്ങനെ കുറച്ച് സാധനങ്ങളുടെ സെക്കൻഡ് ഹാൻഡൊക്കെ യൂസ്ഡ് ഐറ്റംസും
സ്പെയർ പാർട്സും എല്ലാം ഇവിടെ വന്നാൽ ലഭിക്കുന്നതാണ്. എന്നിരുന്നാൽ പോലും ഇത് നമുക്കറിയാം തിരൂർ മലപ്പുറമൊക്കെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയ കൂടിയാണ്, കുറച്ചും കൂടി ഡെവലപ്ഡായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും ആളുകളൊക്കെ ഭയങ്കര നല്ല ഡീസൻ്റ് ആളുകളൊക്കെയാണ്. അവരുടെ ഒരു സഹിഷ്ണുതയൊക്കെ വളരെ അധികമായിട്ട് ഞാൻ അവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളോട് ഒരു കസ്റ്റമേഴ്സിനോട് ഒരു അപമര്യാദ ോടുള്ള പെരുമാറ്റമൊന്നും ഉണ്ടാവില്ല. നമ്മൾക്ക് വേണമെങ്കിൽ അതെടുക്കാം, എടുത്തില്ലെങ്കിൽ എന്തുകൊണ്ട് എടുക്കാതെ പോകുന്നുള്ള ചോദ്യമൊന്നുമില്ല. എടുത്തില്ലെങ്കിൽ അടുത്ത കസ്റ്റമർ വരും, അയാളെടുത്തോളും എന്നുള്ള. പിന്നെ നമുക്ക് ഈ ചില കടകളിലൊക്കെ ഗ്യാരണ്ടിയൊക്കെ തരുന്നുണ്ട്, ഒരാഴ്ച അടുത്ത വെള്ളിയാഴ്ച വന്നു കഴിഞ്ഞാൽ ഈ സമയത്ത് എടുത്തിട്ട് മൊബൈലൊക്കെ എടുത്തിട്ട് ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ നെക്സ്റ്റ് ഫ്രൈഡേ അവിടെ വന്നാൽ മതി, അവരത് സോൾവ് ചെയ്ത് തരും. അല്ലെങ്കിൽ മൊബൈൽ തന്നെ മാറ്റിത്തരും, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, കടക്കാരുണ്ട്. എനിക്ക് ചോദിച്ചിട്ടൊക്കെ മേടിച്ചാൽ മതി, യൂസ്ഡ് സാധനങ്ങളാണെങ്കിൽ പോലും അവർ ഗ്യാരണ്ടി തരുന്നുണ്ട്. ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് കണ്ടു കഴിഞ്ഞാൽ തിരിച്ച് കൊണ്ടുവന്ന് തരാം എന്നവർ ഉറപ്പ് തരുന്നുണ്ട്. ഇത് കൊച്ചുകുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളുണ്ട്, പല കുറേ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ചെറിയ കാൽക്കുലേറ്റർ, സ്ലേറ്റ്, പെൻസില്, അങ്ങനെ വെറൈറ്റി എല്ലാത്തിൻ്റെ പേരും കിട്ടുന്നില്ല. യോഗ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. ആളുകളൊക്കെ ഇങ്ങനെ നിരത്തി ഇങ്ങനെ ഇട്ടേക്കണ, ആർക്കു വേണമെങ്കിലും എടുത്തുണ്ടോ ചെക്ക് ചെയ്യാതെയുണ്ട്. സ്ലേറ്റ്സ് അത് ക്ലാസ്സൊക്കെ തുടങ്ങിയ കുട്ടികളുടെ കയ്യിൽ അവരുടെ സ്വന്തം ബുക്കും കാര്യങ്ങളൊക്കെ അപ്പാപ്പ എന്താണ് തട്ടി മറിച്ച് പൊട്ടിച്ചും കളയുമ്പോൾ നമുക്ക് വേറെ സ്പെയറായിട്ടൊന്നും കൊടുക്കാൻ ഉണ്ടെങ്കിൽ നല്ലതാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഒരു എന്താണ് ഇപ്പോൾ ഹോൾസെയിൽ പോലെ നിൽക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് കുറച്ച് വലിയൊരു എന്താണ് ഒരു പർച്ചേസിങ് നടത്തി കഴിഞ്ഞാൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ ആയിട്ട് നമുക്ക് തിരിച്ച് വീട്ടിൽ പോകാം. അപ്പോൾ പിള്ളേർ ഒരെണ്ണം ഓടിച്ചു കഴിഞ്ഞാൽ അടുത്ത് നമ്മുടെ കയ്യിലുണ്ട് കൊടുക്കാൻ. കാരണം കുട്ടികളുടെ കാര്യമാണോ ഒന്നും പറയാൻ പറ്റില്ല. അവരാണ് ഇന്ന് നമ്മുടെ എന്താണ് ലോകം നിയന്ത്രിക്കുന്നത് എന്നൊക്കെ തന്നെ പറയാം. ഇന്ത്യയെ പുറത്തേക്ക് വന്നപ്പോഴേക്കും ഇതൊന്നും ആളുകളുടെ ഒരു കൂട്ടം കണ്ട്, എന്താണ് ആൾക്കാർ ഇവിടെ ഇങ്ങനെ കൂടിയത്, എനിക്ക് കയറാനും കൂടി പറ്റുന്നില്ല. ഒരു ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ അതിലേക്ക് നമുക്ക് എന്താണ് ഉള്ളിൽ നടക്കണമെന്ന് മനസ്സിലാവണം. എല്ലാവരും പൊതിഞ്ഞ് മൂടിയിരിക്കണെയാണ്. അപ്പോൾ ഞാനത് കയറാൻ അങ്ങനെ ശ്രമിക്കുന്നുണ്ട്. നോക്കുമ്പോഴാണ് അതിൻ്റെ അകത്ത് കുറച്ചും കൂടി ക്വാളിറ്റി കൂടിയ, കുറച്ചും കൂടി ബെറ്ററായിട്ടുള്ള ഐറ്റംസ് നിസ്സാര വിലക്ക് വയ്ക്കുന്നത്. അതായത് നല്ല ഹെഡ്ഫോൺ ഇങ്ങനെ കഴുത്തിലിങ്ങനെ റാ പോലെ കിടക്കുന്ന ഒരു ഹെഡ്ഫോണില്ലേ, അതിൻ്റെ പേരൊന്നും എനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ ബോട്ട് അതിനൊക്കെ 150 രൂപയൊക്കെയാണ് വിൽക്കുന്നത്, നിസ്സാര പ്രൈസാണ് വിലയാണ്. അപ്പോൾ ചിലവരൊക്കെ ഡൗട്ട് അടിച്ചിട്ട് ഇത് വർക്ക് ചെയ്യോ വർക്ക് ചെയ്യൂലേ, അപ്പോൾ ഇങ്ങനെ വർക്ക് ചെയ്യൂലേ എന്നൊക്കെ ഇങ്ങനെ മറ്റുള്ള കസ്റ്റമേഴ്സിൻ്റെ മുമ്പിൽ വെച്ച് ഷോപ്പ് കീപ്പറോട് ചോദിക്കുമ്പോൾ അയാൾക്ക് ദേഷ്യം വരും. അപ്പോൾ ഇത്രയാണ് വില, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്തുകൊണ്ട് പോയിക്കോളൂ എന്നവർ പറഞ്ഞ് വിടും. അത് വല്ലാണ്ട് ബുദ്ധിമുട്ടുന്ന ചോദ്യങ്ങൾ കേൾക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവർ എന്താണ് ഒരു സംയമനത്തോടു കൂടിയുള്ള മറുപടി. ഈ ഷോപ്പ് കീപ്പേഴ്സ് അതായത് കച്ചവടം വിൽക്കുന്നവർക്ക് അങ്ങനെ വലിയൊരു ജാടയൊന്നും ഇല്ലാത്ത ആൾക്കാരൊക്കെയാണ്. അവർക്ക് നല്ല അതാണ് അത് ഈ കച്ചവട സ്പിരിറ്റാണ് അവരുടെ മെയിൻ. ഇതൊക്കെ എവിടുന്നോ അവർ ഇങ്ങനെ കൊണ്ട് ഗൾഫ് ഐറ്റംസ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത് വേണമെങ്കിൽ ഇപ്പോൾ തന്നെ അടുത്ത ആഴ്ച, ഇങ്ങനെയുള്ള ചില കടകളൊക്കെ ഈ ആഴ്ച ഉണ്ടാവും, അടുത്ത ആഴ്ച ഉണ്ടാവില്ല. അപ്പോൾ എന്നാലും നമുക്ക് അവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. കാരണം ഇവരുടെ കടകളൊക്കെ തന്നെയാണ് ഈ വെള്ളിയാഴ്ച അല്ലാത്ത ദിവസങ്ങളിലും ഈ കോംപ്ലക്സിലുള്ളത്. അപ്പോൾ അവർക്ക് ഇങ്ങനത്തെ അറിയാം, ഈ വെള്ളിയാഴ്ചയിൽ ഇങ്ങനെ കച്ചവടം ഉണ്ടെന്നറിയാം. അതുകൊണ്ട് അവരെന്ത് ചെയ്യും, ഈ അവിടെ നിന്ന് പെട്ടെന്ന് പോകാനുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെയുള്ള വെള്ളിയാഴ്ചയിൽ വിൽക്കാൻ ഇരിക്കും.
വെള്ളിയാഴ്ചയിൽ പെട്ടെന്ന് വില കുറച്ച് വിട്ട് കഴിഞ്ഞാൽ സാധനങ്ങളൊക്കെ പെട്ടെന്ന് പോകും. 200 രൂപയുടെ ജീൻസ് ഒക്കെയാണ് നല്ല ക്വാളിറ്റി സാധനങ്ങളാണ്. 200 രൂപയുടെ ജീൻസ് എടുത്ത് നല്ല മടക്കി അത് എ സി കൗണ്ടറിൽ വെച്ച് കഴിഞ്ഞാൽ 500 രൂപ കൊടുത്ത് നമ്മൾ മാറി സംശയമില്ല. പക്ഷെ സംഭവം ഉച്ച സ്ഥലം മാറിപ്പോയിന്നുള്ളത്. വീണ്ടും അങ്ങോട്ടേക്ക് നടക്കുന്നത് ഗ്യാസ് സ്റ്റവ് പലതരം 1000 രൂപ അതിനൊക്കെ നിസ്സാര എന്താ 800 രൂപ വേണം മിക്സി മിക്സി പലതരം അസുഖങ്ങൾക്കുള്ള മരുന്ന് അങ്ങനെ പേഴ്സ് വിൽക്കുന്നതും ബെൽറ്റ് വിൽക്കുന്നതുമായിട്ടുള്ള കടകൾ കടന്ന് മുണ്ട് കള്ളിമുണ്ട് കുറേ സാധനങ്ങളൊക്കെ വിൽക്കുന്നതും ആയിട്ടുള്ള എല്ലാ 100 രൂപയൊക്കെ ഉള്ളു. മുണ്ടിലും ലുങ്കിക്കൊക്കെ 100 രൂപയുള്ളു. നിങ്ങളുടെ വന്നപ്പോൾ വീണ്ടും വല നെറ്റ് വിലയാണ് വില വിൽക്കുന്ന സ്ഥലം. ഇതിൻ്റെയൊക്കെ വില ചോദിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ ചോദിച്ചില്ല. ഇത് 600 രൂപയുടെ മറ്റേ ഷീറ്റ് ടപ്ല ടപ്പോ പിന്നെ അത് ഇത് മുന്തിരിച്ചെടി വരെ ഞാൻ മുന്തിരിങ്ങ ചെടി വരെ ഞാൻ കണ്ടു. വെറൈറ്റി ചെടികളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതൊന്നും നേരം കിട്ടുന്നില്ല. അവർ സംസാരിക്കുന്നുണ്ട് ആ ചെടിയെ കുറിച്ച്. ആളുകളത് മേടിച്ചുകൊണ്ട് വന്ന് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഇതിലേക്കാൾ ബെറ്റർ സെക്ഷനോട്